ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കുറച്ചധികം ദിവസങ്ങളായില്ലേ നമ്മൾ റെസിപ്പി വീഡിയോസുകൾ കണ്ടിട്ട്? കുറച്ച് നാളായിട്ട് അടുപ്പിച്ച് നമ്മൾ ഇൻഫർമേറ്റീവ് വീഡിയോസാണ് ചെയ്യുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഉച്ച സമയത്ത് ഒരു 12-1 നമ്മൾക്ക് റെസിപ്പി വീഡിയോസും ഉണ്ടായിരിക്കും. നമ്മൾ ചെയ്യാൻ പോകുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഒരു റവ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. മിക്കവാറും കുറച്ചാളുകൾക്കൊക്കെ അറിയായിരിക്കും, റവ വെച്ചിട്ട് ഒരു ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ സോഫ്റ്റാണ്, വളരെ ടേസ്റ്റിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പം നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ 2 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. വറുത്തതോ വറക്കാത്തതോ ഒക്കെ ഉപയോഗിക്കാം, വറക്കാത്തതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇത് 2 കപ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്കിതിലേക്ക് വേണ്ടത് 1 കപ്പ് നല്ല കട്ട തൈരാണ് കേട്ടോ. മോര് ഉപയോഗിച്ചാലും കുഴപ്പമില്ല, അപ്പോൾ കട്ട തൈരാണ് ഞാനിവിടെ ഉപയോഗിച്ചേക്കണത്. 2 കപ്പ് റവയ്ക്ക് 1 കപ്പ് തൈരാണ് ഉപയോഗിച്ചേക്കണത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ 1 കപ്പ് തൈര് കൊണ്ട് മാത്രം നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. 1/2 കപ്പോളം വെള്ളം വേണ്ടി വരും. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാൻ, ഇത് നന്നായിട്ട് മിക്സായി കുതിർന്ന് കിട്ടിയാൽ മാത്രമേ നമ്മുടെ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങളിത് വെള്ളം നിങ്ങൾ ഈ ഒരു പരുവം നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. അതിൻ്റെ നമുക്കിതൊന്ന് കുറച്ച് സമയം ഒന്ന് വെക്കണം. 15 മുതൽ 30 മിനിറ്റ് വരെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഈ സമയത്ത് നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്തിട്ടില്ല. അതിന് പകരം ഞാനിവിടെ 1 സ്പൂൺ ഈനോ ആണ് ചേർത്തേക്കുന്നത്. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഞാനിത് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒക്കെ ആഡ് ചെയ്ത് ഉണ്ടാക്കിയപ്പോൾ നല്ല ഹാർഡാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ അത്രയ്ക്ക് അങ്ങ് സോഫ്റ്റായി കിട്ടിയില്ല. പക്ഷേ ഞാൻ ഈനോ ചേർത്തുണ്ടാക്കിയപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് ഈനോ ഉണ്ടെങ്കിൽ അത് ചേർത്തിട്ട് തന്നെ ഉണ്ടാക്കിയായിരിക്കും കേട്ടോ ബെറ്റർ. അങ്ങനെ നമ്മൾ 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ ബാറ്ററി ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പരുവമായിട്ടില്ലെങ്കിൽ നമ്മൾ സാധാരണ ഇഡ്ഡലി മാവിൻ്റെ ഒരു പരുവത്തിലാക്കി എടുക്കണം. അങ്ങനെ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഈ ഒരു പരുവത്തിൽ നമുക്കത് കലക്കിയെടുക്കണം. അപ്പം നമ്മൾ ഇത് ചുടാൻ നേരത്താണ് ഈനോ ചേർക്കുന്നത്. പിന്നെ ബാക്കിയൊക്കെ നമ്മൾ സാധാ പോലെ തന്നെ നമ്മളുടെ തട്ടത്തിൽ ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് വെള്ളം ചൂടാകുമ്പോൾ അത് വെച്ച് കൊടുക്കുക. ഞാൻ തട്ടൊന്ന് ചൂടായതിന് ശേഷമാണ് കേട്ടോ മാവ് ഒഴിക്കാറുള്ളൂ. അപ്പോൾ പെട്ടെന്ന് അത് പൊങ്ങിപ്പോരും ഈ ഓയിലും കൂടെ അപ്ലൈ ചെയ്തിട്ടുള്ളതുകൊണ്ട്. പിന്നെ നമ്മൾ നിറയെ മാവ് ഒഴിച്ച് കൊടുക്കരുത്, ഈനോയൊക്കെ ചേർത്തുകൊണ്ട് നന്നായിട്ട് ഇത് പൊങ്ങി വരും. അതുകൊണ്ട് നമ്മൾ സാധാ ഉണ്ടാക്കുന്ന പോലെ കുറച്ചളവിൽ തന്നെ മാവ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് പൊങ്ങി വരും. ഏകദേശം ഒരു 10-15 മിനിറ്റോളം ആയി കഴിയുമ്പോഴത്തേക്കും ഇത് കുക്കായി കിട്ടും. അപ്പോൾ നമ്മുടെ നല്ല സോഫ്റ്റായിട്ട് പൂ പോലത്തെ റവ കൊണ്ടുള്ള ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്, പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്ന തൈര് അല്ലെങ്കിൽ മോര് ഒരുപാട് പുളിച്ച് പോകരുത്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നിങ്ങൾക്കൊന്ന് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വളരെ സൂപ്പറാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾക്ക് രാവിലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾക്കിത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ റവി അപ്പം ഉണ്ടാക്കാത്തവരും അതുമൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായിട്ട് കണ്ടുമുട്ടാം. എല്ലാ ദിവസവും നമ്മൾക്ക് 12-1 മണിക്കും ഇടയിൽ. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റാ.